പഞ്ച്കുലയ്ക്ക് സമീപത്തുള്ള ഖടക് മംഗോളിയിൽ ഒരു ക്ഷേത്ര ദർശനത്തിനായി എത്തിയതായിരുന്നു യുവതി. കാർ പാർക്ക് ചെയ്തത് നദിക്ക് തൊട്ടരികിൽ. കനത്ത മഴയെ തുടർന്ന് നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിക്കൊണ്ടേയിരുന്നു. മിന്നൽ പ്രളയത്തിൽ യുവതിയും കാറും വെള്ളത്തിൽ ഒലിച്ചുപോയി. പ്രദേശവാസികൾ രക്ഷാപ്രവർത്തനത്തിന് എത്തിയെങ്കിലും ശക്തമായ ഒഴുക്കാണ് നദിയിലുണ്ടായിരുന്നത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയെങ്കിലും കയ്യിലുണ്ടായിരുന്ന ഉപകരണങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് എത്താൻ മതിയായിരുന്നില്ല. തുടർന്ന് പ്രദേശവാസികൾ ഒന്നുചേർന്ന് സുരക്ഷാ സേനയുടെ കയ്യിലുണ്ടായിരുന്ന വടമെടുത്ത് സമീപത്തെ ഒരു കമ്പിൽ കെട്ടി നദിയിലേക്കിറങ്ങി. സമയോചിതമായ ഇടപെടൽ കൊണ്ട് സാഹസം നിറഞ്ഞ രക്ഷാദൗത്യത്തിനൊടുവിൽ യുവതിയെ രക്ഷപ്പെടുത്തി. ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും മുംബൈയിലും കനത്ത മഴയാണ് ഇന്ന് രാവിലെ മുതൽ പെയ്തിറങ്ങുന്നത്. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.